രാവിലത്തേക്കുള്ള അപ്പമാവാണ് അത്. ബ്രേക്ക്ഫാസ്റ്റിനുള്ള ചായ ആയിരുന്നു. ഇത് കുടിക്കാനുള്ള വെള്ളം ചൂടാക്കിയതാണ്. മുട്ടക്കറിക്കുള്ള സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മുട്ട ഞാൻ ബോയിൽ ചെയ്തിട്ടായിരുന്നു. ഇത് സവാള വഴണ്ട് വന്നായിരുന്നു. ഇത് പാവയ്ക്ക തോരനാണ്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഞാൻ മുട്ടക്കറി വെച്ചായിരുന്നു. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. ഇത് രാവിലെ മീൻ കിട്ടിയായിരുന്നു, കൊഴിയാളയായിരുന്നു. അതിലേക്കുള്ള അരപ്പാണ് തേങ്ങ, പുളി, ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി, ഉലുവ, മുളക് പൊടി ഇത്രയിട്ട് ഞാൻ അരച്ചെടുത്തായിരുന്നു. ഇതാ കണ്ടില്ലേ, അരച്ചെടുത്തു. ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും മുട്ടക്കറിയാണ്. അപ്പം ഞാൻ ദോശ പോലെ പരത്തിയെടുത്തതാണ്, അതല്ലാതെ ദോശയല്ല. അതിൻ്റെ ഇടയിൽ ഞാൻ മീൻ കട്ട് ചെയ്തെടുത്തായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ മീൻ കറി വെച്ചു. ഇത്രയൊക്കെയാണ് രാവിലത്തെ റൊട്ടീൻ.